കവിതയുടെ പേര് മുത്തശ്ശിപ്ലാവിൻ്റെ രോദന. മുത്തശ്ശിപ്ലാവിൻ്റെ രോദന എന്നാണ് ഈ കവിതയുടെ പേര്. ആവശ്യത്തിനും അനാവശ്യത്തിനും വൃക്ഷങ്ങൾ വെട്ടിമുറിക്കുന്ന ഒരു പ്രവണതയെ ഈ കവിത ചൂണ്ടിക്കാണിക്കുന്നു. കാറ്റിനാൽ കടപുഴുകി വീണ മരങ്ങൾ കാറ്റിനെ തെറി വിളിക്കാത്തതെന്തുകൊണ്ടു? കോടാലി കൽപ്പിച്ച വൃക്ഷങ്ങളൊക്കെയും കണ്ണീർ കളഞ്ഞ് കറകളഞ്ഞൊഴുകുന്നു. കണ്ണീർ കളഞ്ഞ് കറകളഞ്ഞൊഴുകുന്ന മുത്തശ്ശി പ്ലാവിൻ്റെ രോദനം കർണത്തിൽ. യന്ത്രനേട്ടം വന്ന മർത്യന്റെ ഭാവന സമ്പത്തു കൂട്ടാൻ ശ്രമിക്കുന്നു എപ്പോഴും. യന്ത്രനേട്ടം വന്ന മർത്യന്റെ ഭാവന സമ്പത്തു കൂട്ടാൻ ശ്രമിക്കുന്നു എപ്പോഴും. അധികാരവർഗങ്ങൾ അവസരം വന്നപ്പോൾ ദയാവധം ചെയ്തവർ വെട്ടിമുറിക്കുന്നു. ദയാവധമരുളിയ അധികാരമോഹികൾ കീശ നോക്കിയിട്ടെന്ന് പുഞ്ചിരി തൂകുന്നു. കാറ്റിലകൾ പിടഞ്ഞു കരയുന്ന മുത്തശ്ശി പ്ലാവ് പിടഞ്ഞു മരിക്കുന്നു. ഉഷ്ണത്തിലെപ്പോഴും ശീതം പരത്തുന്ന മുത്തശ്ശി പ്ലാവിന്ന് ഓർമ്മയായി മാറുന്നു. കിളിക്കൂടു തങ്ങിയ കൊമ്പുകളൊക്കെയും പാരീരമർന്നു ചിതറിക്കിടക്കുന്നു. പകുതി ജനിച്ച ഈ അണ്ഡകോശങ്ങളും ചിതറിക്കിടക്കുന്ന പാലിലെ ചോരകൾ ഊറ്റിക്കുടിക്കാനായി എത്തിയുറുമ്പുകൾ എത്തിയപ്പോഴേക്കും കൊത്തി വലിക്കാനായി കൂർത്ത നഖമുള്ള കൃഷ്ണപ്പരുന്തുകൾ വട്ടമിട്ടിങ്ങനെ ചുറ്റിക്കറങ്ങുന്ന കാക്കച്ചിമാരൊക്കെ കാകാ വിളിച്ചു പ്രതിഷേധം ചൊല്ലി തുടങ്ങി കഴിയുന്നു. കഥയൊന്നും അറിയാതെ ചേക്കേറാനെത്തിയ അച്ഛനമ്മക്കിടയിൽ